പ്രിയപ്പെട്ട കുട്ടികളെ ഇന്ന് നമുക്ക് നമ്മുടെ അടുത്ത പാഠം മൂന്നാം പാഠം സമസ്തുതിക്കായുള്ള രാസ സന്ദേശങ്ങൾ എന്ന പാഠം തുടങ്ങാം എല്ലാവരും പേജ് 39 ൽ നൽകിയിട്ടുള്ള ചിത്രീകരണം ശ്രദ്ധിക്കുക സയൻസ് ക്ലബ് നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ച ചിത്രത്തെക്കുറിച്ച് നീനുവിൻ്റെയും സീനയുടെയും സംഭാഷണം ശ്രദ്ധിക്കുക ഇവർക്ക് ഇത്രമാത്രം ഉയരവ്യത്യാസം വന്നത് എന്തുകൊണ്ടായിരിക്കാം ഹോർമോൺ തകരാറാണെന്ന ടീച്ചർ പറഞ്ഞു സയൻസ് ക്ലബിൻ്റെ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ച ചിത്രത്തിലേക്ക് നോക്കുക ഇവിടെ രണ്ട് വ്യക്തികൾ വളരെ ഉയരവ്യത്യാസമുള്ള രണ്ട് വ്യക്തികളുടെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത് ഇവർക്ക് ഇത്രമാത്രം ഉയരവ്യത്യാസം വന്നത് ഹോർമോണിൻ്റെ തകരാറ് മൂലമാണ് വളർച്ചാ ഹോർമോണിൻ്റെ ഉൽപാദനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ വളർച്ചയെ ബാധിക്കുന്നു ഒന്നാം പാഠത്തിൽ നമ്മുടെ ശരീരത്തിലെ നാഡീ വ്യവസ്ഥ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് നാം പഠിച്ചതാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ ജീവൽ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ നാഡീ വ്യവസ്ഥയാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മറ്റൊരു അവയവ വ്യവസ്ഥ കൂടി നമ്മുടെ ശരീരത്തിലുണ്ട് ആ അവയവ വ്യവസ്ഥയാണ് അന്തസ്രാവി വ്യവസ്ഥ നാഡീ വ്യവസ്ഥയും അന്തസ്രാവി വ്യവസ്ഥയും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീ വ്യവസ്ഥയിലെ മുഖ്യ ഭാഗങ്ങൾ ഏതെല്ലാം നാഡീ വ്യവസ്ഥയിലെ മുഖ്യ ഭാഗങ്ങളാണ് മസ്തിഷ്കം സുഷുമ്ന നാഡികൾ ഗ്രാഹികൾ എന്നിവ എന്താണ് അന്തസ്രാവി വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നത് അന്തസ്രാവി ഗ്രന്ഥികളും അവയുടെ സ്രവങ്ങളായ ഹോർമോണുകളും അന്തസ്രാവി വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നു എന്താണ് ഹോർമോണുകൾ അന്തസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങളാണ് ഹോർമോണുകൾ എന്താണ് ഹോർമോണുകളുടെ ധർമ്മം കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന രാസ സന്ദേശ വാഹകരാണ് ഹോർമോണുകൾ അപ്പോൾ എന്താണ് ഹോർമോണുകൾ അന്തസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസ വസ്തുക്കളാണ് ഹോർമോണുകൾ എങ്ങനെയാണ് അന്തസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ശരീര കലകളിൽ എത്തിച്ചേരുന്നത് അന്തസ്രാവി ഗ്രന്ഥികളുടെ സ്രവങ്ങളായ ഹോർമോണുകൾ ശരീര കലകളിലേക്ക് എത്തിച്ചേരുന്നതിന് പ്രത്യേക കുഴൽ സംവിധാനം ഇല്ല രക്തത്തിലൂടെയാണ് ഹോർമോണുകൾ സംവഹിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് അന്തസ്രാവി ഗ്രന്ഥികളെ നാളീരഹിത ഗ്രന്ഥികൾ എന്ന് വിളിക്കുന്നത് അന്തസ്രാവി ഗ്രന്ഥികളുടെ സ്രവങ്ങളായ ഹോർമോണുകൾക്ക് ശരീര കലകളിലേക്ക് എത്തിച്ചേരാൻ പ്രത്യേക കുഴൽ സംവിധാനം ഇല്ല അതിനാൽ അവയെ നാളീരഹിത ഗ്രന്ഥികൾ എന്ന് വിളിക്കുന്നു നാളീരഹിത ഗ്രന്ഥികൾ എന്ന് പറഞ്ഞാൽ നാളികൾ ഇല്ലാത്ത ഗ്രന്ഥികൾ എന്നാണ് അർത്ഥമാക്കുന്നത് എങ്ങനെയാണ്
ഹോർമോണുകൾ ശരീരകലകളിലേക്ക് എത്തിച്ചേരുന്നത്? ഹോർമോണുകൾ രക്തത്തിലൂടെയാണ് ശരീരകലകളിലേക്ക് എത്തിച്ചേരുന്നത്. എങ്ങനെയാണ് ഹോർമോണുകൾ ശരീരത്തിലെമ്പാടും എത്തിച്ചേരുന്നത്? രക്തത്തിൽ കലർന്നാണ് ഹോർമോണുകൾ ശരീരത്തിലെമ്പാടും എത്തിച്ചേരുന്നത്.